കൊച്ചുകുട്ടികൾക്കൊക്കെ പനി, ചുമ, ജലദോഷം, കഫക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പനിക്കൂർക്ക വെള്ളമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. പനിക്കൂർക്കയാണ് ഈ ഒരു വെള്ളം തയ്യാറാക്കാനായിട്ട് നമുക്ക് പ്രധാനമായിട്ട് വേണ്ട ചേരുവ. പനിക്കൂർക്ക ഒരു ആയുർവേദ സസ്യമാണ്. സാധാരണ പനി, ചുമ, ജലദോഷം എന്നിവയൊക്കെ ചികിത്സിക്കാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. കുട്ടികൾക്ക് ഇത് കൂടുതൽ ഫലപ്രദമായും ഉപയോഗിക്കാം. ഇതിന്റെ നീര് വയറിലെ അൾസർ ചികിത്സിക്കാനും മുതിർന്നവരിലെ ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. കുട്ടികൾക്കുണ്ടാകുന്ന സാധാരണ പനി, ചുമ, കഫക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ആശ്വാസം നൽകും. ഇവിടെ ഈ പാനീയം തയ്യാറാക്കാനായിട്ട് 4-5 പനിക്കൂർക്ക ഇല എടുക്കുന്നുണ്ട്. ഈ ഇല നല്ല വൃത്തിയായി കഴുകി വേണം എടുക്കാനായിട്ട്. ഇവിടെ പനിക്കൂർക്ക ഇല കൂടാതെ ചുക്കുപൊടി, തേൻ, വെള്ളം എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് തയ്യാറാക്കാം. അതിനായി ഒരു പാനിൽ 2 ഗ്ലാസ് വെള്ളം എടുക്കുക. ഇത് 1 ഗ്ലാസ് വെള്ളമായി വറ്റിച്ചെടുക്കാനുള്ളതാണ്. ഇതിലേക്ക് കഴുകിയ പനിക്കൂർക്ക ഇല അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചെറുതായി അരിഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. കത്തിയൊന്നും ഉപയോഗിക്കാതെ കൈകൊണ്ട് ഒന്ന് ഒടിച്ചിട്ട് കൊടുത്താലും മതിയാകും. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് ഒരു 1/4 സ്പൂൺ ചുക്കുപൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചുമ, കഫക്കെട്ട് എന്നിവയൊക്കെ മാറാൻ സഹായിക്കുന്ന നല്ല ഒരു മരുന്ന് തന്നെയാണ് ചുക്ക്. ഇത് ചേർത്ത് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കണം. തീ കുറച്ചിട്ട് വേണം തിളപ്പിക്കാനായിട്ട്. തിളച്ച് വരുമ്പോഴേക്കും ഈ വെള്ളത്തിന്റെ നിറം ഒരു ചെറിയ പച്ചയായി മാറും. ഇങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തീ ഓഫ് ചെയ്ത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പനിക്കൂർക്ക വെള്ളം ഇവിടെ തയ്യാറാണ്. കുട്ടികൾക്ക് കൊടുക്കാനുള്ളതായതുകൊണ്ട് തന്നെ അല്പം തേനും ചേർക്കാം. മധുരത്തിന് മാത്രമല്ല, തൊണ്ടയിലെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ തേൻ സഹായിക്കും. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു ദിവസം 1 ഗ്ലാസ് വെള്ളമാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. പല തവണയായി കൊടുത്താലും മതി. പനി, ചുമ എന്നീ പ്രശ്നങ്ങളിൽ നിന്ന് നല്ല ആശ്വാസം തന്നെ ഉണ്ടാകും. മരുന്ന് കൊടുക്കാതെ കൊടുക്കുന്നതിനല്ല, നേരെ മറിച്ച് സാധാരണ വെള്ളം കൊടുക്കുന്നതിന് പകരം ഒരു ഹെൽത്തി ഡ്രിങ്ക് എന്ന രീതിയിൽ ഇത് ഉപയോഗം ചെയ്യും. വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെയാണ് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുക എന്ന് കണ്ടില്ലേ? അപ്പോൾ ഇത് മരുന്നിന് പകരമായിട്ടല്ല, നേരെ മറിച്ച് മരുന്ന് കൊടുക്കുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വെള്ളമാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.